ഞങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയുന്നവരും കൂടെ ഇവരെ. അതുകൊണ്ട് എപ്പോഴും ഇവരൊരു സ്നേഹത്തിലേ നമ്മൾ കൺസിഡർ ചെയ്യാവൂ. വിഷ്ണു വിചാരിക്ക എന്തോ ഭയങ്കര കള്ളത്തരം ഒന്ന്. യെസ്, ഗുഡ് ഈവനിങ്. അപ്പോ നമ്മളിങ്ങനെ പല കണ്ടന്റുമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ വീട്ടിലെ പരിപാടി ഒന്നും അല്ല കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി വീട്ടിലെ മോർണിംഗ് റുട്ടീനും ഡേ ഇൻ മൈ ലൈഫും ഒക്കെ കാണുന്നുണ്ട്, അല്ലാതെ ജോലിയുള്ളൊരു ദിവസം എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു ഇവൻ്റ് വരുമ്പോൾ ആങ്കർ എന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഒരു ഒരു ഇവൻറ്റിന് കയറുന്നതിന് മുമ്പുള്ളൊരു സമയം, എൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രീ പ്രൊഡക്ഷൻ ടൈം എന്നൊക്കെ പറയില്ലേ, അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഇന്ന് വളരെ ലൈവായിട്ട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ എടപ്പള്ളിയിലെ മാരിയറ്റിലാണ്. ഇപ്പോൾ മോസ്റ്റ് ഓഫ് ദ പ്രോഗ്രാംസ് ഇങ്ങനെ ഇവിടെയൊക്കെ ആയിരിക്കും, ഇൻഡോർ ഷോസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെയാണ് നടക്കാറുള്ളത്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഞങ്ങൾ റൂമും എല്ലാം എടുത്തിരിക്കുന്നത്. സോ ഈ റൂമിനകത്ത്, ഈ റൂം വളരെ വിജൃംഭിച്ചിരിക്കുകയാണ്, ഒന്നും തോന്നരുത്. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാവരും ഈ റൂമിനകത്തുണ്ട്. ഇന്ന് മുകേഷാണ്, മുകേഷും അർജുനും കൂടിയാണ് എൻ്റെ മേക്കപ്പിൻ്റെ വിഭാഗം മൊത്തം കൈകാര്യം ചെയ്യുന്നത്. മുകേഷ്, അരുൺ ഇന്ന് ഇടാനുള്ള ഡ്രസ്സ് ഇതേ. അരുൺ അറിയാലോ, എൻ്റെ കല്യാണം തുടങ്ങി എൻ്റെ എല്ലാ കോമഡി സ്റ്റാർസ് ആയാലും കഴിഞ്ഞ 12 വർഷമായിട്ട് എൻ്റെ കൂടെ എൻ്റെ സ്റ്റൈലിംഗ് വിഭാഗം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അരുണാണ്. ഒരു ഈവനിങ് ഫംഗ്ഷൻ ആണ് കേട്ടോ ഞങ്ങളുടേത്. ഈവനിങ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊരു ജിംഗ്ലാമണി എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താ പറയുക, ഒരു ഷൈനിങ് ഉള്ള അല്ലേ, ഇത്തിരി പോപ്പ് ഔട്ട് ചെയ്യാൻ ഈവനിങ് ടൈമിന് ഒന്നൊന്ന് എറിച്ച് നിൽക്കുന്ന ഒരു സംഭവമാണ്, ഫുൾ ജിംഗിൾസാണ്. അതാണ് ഞങ്ങൾ ഇന്ന് ഈവനിങ്ങിനിടാൻ വേണ്ടി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ എൻ്റെ ഈ സൈഡിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള, ഞാനുമായിട്ട് മാത്രം ബന്ധമുള്ള എൻ്റെ വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണുവാണ് ഇന്ന് എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞുതരാൻ പോകുന്നത്. ചുമ്മാ വിഷ്ണു ഇറ്റ്സ് ലൈക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് പ്രോഗ്രാമിന് കയറുന്നതിന് മുമ്പ് എനിക്ക് മെൻറ്റൽ സപ്പോർട്ട് വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം സമയം എന്ന് പറയുന്നത് എത്രയായപ്പാ? 4:30 ആയി. ഞങ്ങൾക്ക് 6:30 ഇവൻ്റ് എന്ന് പറയുന്നത്, 6:30 ഇവൻ്റ് ഞാൻ പറഞ്ഞുതരാവേ. മഹേഷും മാരുതിയും എന്ന് പറയുന്ന, ആസിഫ് അലി, മമത മോഹൻദാസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെത്തുന്ന മണിയമ്പിള്ള രാജ്ചേട്ടൻ, രാജ്ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ ഇന്ന് ഞങ്ങൾക്ക് ലോഞ്ചാണ്. ലോഗോ ലോഞ്ചും അതുപോലെ മ്യൂസിക് ലോഞ്ചും എല്ലാം, ഓഡിയോ ലോഞ്ചും എല്ലാം ഇന്നാണ് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ രാജ്ചേട്ടൻ നേരിട്ട് എന്നെ വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, വന്ന് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ള എല്ലാം ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഇങ്ങ് ഓടി എത്തിയതാണ്. എപ്പോഴും പറയും ദ ഗുഡ് പാർട്ട് എന്താന്ന് പറഞ്ഞാൽ, ഇവർ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് ഓർഡറിങ് ആണ്. സോ റൂമിൽ വന്ന് ഇപ്പം ഞാൻ, നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തേക്കുന്നത് സാൻഡ്വിച്ച്, കഴിക്കാൻ ഏറ്റവും എളുപ്പം സാൻഡ്വിച്ച് ആയതുകൊണ്ട് ഞങ്ങൾ 2 പ്ലേറ്റ് ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. ഇതിനി കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ഒന്ന് റെഡി ആയാലോ. ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അറിയാൻ പറ്റും, അരുണും വിഷ്ണു ഇരുന്ന് ഭക്ഷണം കഴിപ്പാണേ. നമ്മൾ കേറാൻ പോകുന്നതിന് മുമ്പ്, നമ്മൾ ടെൻഷൻ കേറാൻ പോകുന്നതിന് മുമ്പാണ്, എനിക്ക് സ്റ്റേജിൽ നിൽക്കുമ്പോഴല്ല. ഇപ്പൊ ഐസ്ക്രീമായി, ഇപ്പൊ സാൻഡ്വിച്ചായി. ചെയ്യാൻ പോകുന്നത് വളരെ നീറ്റായിട്ടൊരു ലുക്കാണ്. നീറ്റ് എന്ന് പറഞ്ഞാൽ, സിൻസ് കുറച്ച് ഫ്ലഫി ആണ് ഗൗൺ എന്ന് പറയുന്നത്, ഞാനും ഒരു ഗുണ്ടുമണി ആയതുകൊണ്ട് മൊത്തത്തിലെല്ലാം കൂടി ഉരുണ്ടാണ്ടാന്ന് വിചാരിച്ചിട്ട് വളരെ സ്ലീക്ക് ആയിട്ടുള്ളൊരു സംഭവമാണ് ഞങ്ങൾ ഇന്ന് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 12 വർഷം മുമ്പ് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് വന്ന ശശാങ്കിൻ്റെ കൂടെയാണ് ഞാൻ മുകേഷിനെ കാണുന്നത്. മുകേഷ് അന്ന് വളരെ ചെറുപ്പം, ചെറിയൊരു പയ്യൻസ്, ഇപ്പം ഭയങ്കര കാശൊക്കെയായി, കഴുത്തിലും കാലിലും ഒക്കെ ആയിട്ട് ഒരു 8 പോയിൻറ് സ്വർണ്ണമുണ്ട് ഇപ്പം തന്നെ മുകേഷിനെ. ഞാൻ പറയാം, ഏതെങ്കിലും ഹൈ എൻഡ് റിസോർട്ടിൽ മുകേഷിനെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം, ഇനി കാശ് തികഞ്ഞില്ലെങ്കിലും മുകേഷിനെ പണയം വെച്ചിട്ടെങ്കിലും രക്ഷപ്പെടാം. അത്ര പക്ഷെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാര്യം എന്താ പറഞ്ഞാൽ, ഇവരുടെയൊക്കെ ഈ ഗ്രോത്ത് കാണുമ്പോൾ, ഇവരെല്ലാവരും വീട് വയ്ക്കുന്നു, കാറ് മേടിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ, വിളിച്ചൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാര്യം ഈ പറഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്നവരല്ലേ, അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയുന്നവരും കൂടെ ഇവരെ. അതുകൊണ്ട് എപ്പോഴും ഇവരൊരു സ്നേഹത്തിലേ നമ്മൾ കൺസിഡർ ചെയ്യാവൂ. വിഷ്ണു വിചാരിക്കാൻ എന്തോ ഭയങ്കര കള്ളത്തരം ഒന്ന്.
മുകേഷിൻ്റെ ഒക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, മുകേഷ് ഈ ഇവൻറ്റിന് നമുക്ക് ഇത്രയേ ഉള്ളൂ ബഡ്ജറ്റ്, മുകേഷ് നീ ഒന്ന് വാ വന്ന് ചേച്ചിക്ക് ഒന്ന് ചെയ്ത് താന്ന് നമുക്ക് ധൈര്യസമേതം പറയാം. അതൊക്കെയാണ് ഇവരുടെ ഒരു ഏറ്റവും വലിയ മെറിറ്റ് എന്ന് പറയുന്നത്. ദൈവാനുഗ്രഹിക്കട്ടെ, ഉയർച്ചകൾ മാത്രം ഉണ്ടാവട്ടെ. ഇതിപ്പോൾ അരുണായാലും സ്നേഹം മാത്രം, ചിലതിനൊന്നും വണ്ടി കാശ് പോലും കൊടുക്കില്ല. അതൊക്കെ അല്ല, ഇതിനേക്കാളും ലാഭം പൈസ കൊടുക്കുന്ന കണക്കൂട്ടി നോക്കുമ്പോ ഒരു റിലാക്സേഷന് വേണ്ടി പറഞ്ഞു. അപ്പോൾ വലിയ ഈ പറഞ്ഞ പോലെ ഭയങ്കര മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, ഒരു ചെറിയൊരു ലൈറ്റ് ടച്ചപ്പേ ഉള്ളൂ. ഡ്രസ്സ് നല്ല ഫോക്കസ്ഡ് ആണ് ഞങ്ങൾക്ക്, ഇച്ചിരി വലുതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലോട്ട് ശ്രദ്ധ വരുന്ന രീതിയിൽ മേക്കപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് കമ്മി ചെയ്ത് നല്ലൊരു ഹെയർ ഡു, നല്ല നീറ്റ് ലുക്ക് നമ്മൾ ചെയ്യാൻ പോവല്ലേ മുകേഷേ. അപ്പോൾ എന്തായാലും ഇനി കാണിക്കുന്നില്ല, കാരണം മുകേഷിനും കോൺസെൻട്രേഷൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഒന്ന് റെഡി ആയിട്ട് ഞങ്ങൾ ഫുൾ മേക്ക് ഓവർ എല്ലാം കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ദേ ഇന്നത്തെ എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ദേ ഇതൊരു ബോൾ ഗൗൺ ആണ്, ഇതിൻ്റെ പേരാണ് കേട്ടോ ബോൾ ഗൗൺ. കാര്യം ഈ ബോളില്ലേ, അതായത് ഈ വലിയ ഡാൻസിങ് ഹാൾസിലൊക്കെ ഈ ഡാൻസേഴ്സ് ഇടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ബോൾ ഗൗൺ എന്ന് പറയുന്നത്. ഇറ്റ്സ് ലിറ്റിൽ ഫ്ലഫി, ഫുൾ ഞാൻ പറയാം ഫുൾ ഇവിടെ മൊത്തം വർക്കാണ്. കോർസെറ്റ് ആണിത്. സോ ഹാൻഡ് റെയിലും എല്ലാം ഈ നൈറ്റ് ഫങ്ഷൻസിനൊക്കെ ഇറ്റ്സ് ലൈക്ക് ഭയങ്കര ജിങ്കിൽ. അപ്പോൾ സമയമില്ല, എനിക്ക് കോള് വന്നായിരുന്നു, ഒരാഴ്ചയായിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ എനിക്കും വിഷ്ണുവിനും കൂടി ഇറങ്ങാനുണ്ട്, പെട്ടെന്ന് പോവാ. ഫസ്റ്റ് ഫ്ലോറിൽ ലോബിയിലാണ് പരിപാടി നടക്കുന്ന, എല്ലാം പ്രിപ്പയർഡ് ആണ്. ഇത് ചവിട്ടാതെ നടക്കുന്നതാണ് ഏറ്റവും. അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നു. എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ചു ഇനി ദൈവത്തിൽ അർപ്പിച്ചങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ഭയങ്കര ലൈവായിട്ട് ഇവിടെ എന്താണ്, ഇങ്ങനെയാണ്. കാരണം ഇതുവരെ എഴുതിയതെല്ലാം മാറി മറിയാണ്. സ്പീക്കർ ഉള്ളതുകൊണ്ട് പ്രോട്ടോകോൾ നമുക്ക് നോക്കിയേ പറ്റൂ, അതിൻ്റെ കാര്യങ്ങൾ. കൊടുക്കുന്നു, അപ്പം അത് റിലീസ് ചെയ്യുന്നത് സ്പീക്കറാണ്. അതാണ് അതാണ് അതാണ്. ഇപ്പൊ രാജ്ചേട്ടനാണ്, ഞാൻ പറഞ്ഞില്ലേ പ്രൊഡക്ഷൻ സേതു ചേട്ടൻ ഇരിപ്പുണ്ട്, ഡയറക്ടർ. അപ്പോൾ ഫുള്ളി നമ്മളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു, എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ആസിഫ് വരാനുണ്ട്, സ്പീക്കർ എത്താനുണ്ട്, അങ്ങനെയുള്ള ഞങ്ങളുടെ കുറച്ച് ഡിഗ്നിറ്ററീസ് വരാനുള്ള ആ ഒരു വെയിറ്റിംഗ് മാത്രമാണ്. വളരെ ക്ലോസ്ഡ് ഒരു ഫങ്ഷനാണ് കേട്ടോ, നമ്മുടെ സിനിമയായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഓൺലൈൻ കവറേജ് മൊത്തം ഇവർ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ബഹളമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് ഇവൻറ്റിൻ്റെ കുറച്ച് സംഭവങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാവേ. എനിക്ക് തോന്നുന്നു ഇത്രയും ഗംഭീരമായിട്ട് ഓഡിയോ ലോഞ്ച് നടക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും അല്ലെ മഹേഷും മാരുതിയും. ഏതെങ്കിലും ഒരു വകുപ്പിന്റെ മന്ത്രിയാക്കാനായിട്ട് രാജേട്ടനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ആസ് എ ഏത് വകുപ്പായിരിക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അയ്യോ പാ, അങ്ങനെ ഇവന്റ് കഴിഞ്ഞു, ഇവന്റ് കഴിഞ്ഞു എങ്ങനെ പോയി? വിഷ്ണുവാണ് പറയേണ്ടത്, ഞാൻ പറഞ്ഞ നന്നായിട്ട് പോയി, നന്നായിട്ട് കുഴപ്പമില്ലാണ്ട് പോയി. റൂമിൽ കയറട്ടെ. നന്നായിട്ട് പോയി, ദൈവം അനുഗ്രഹിച്ച്.
എല്ലാ സ്റ്റാറുകളും ഉണ്ടായിരുന്നു കേട്ടോ, ആസിഫ് അലി, ജയസൂര്യ, എല്ലാവരും ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ കാര്യങ്ങളൊന്ന്. കാരണം പിന്നെ അനുസിതാര, അതിഥി രവി, അനന്യ, ആന്റണി പെരുമ്പാവൂര്, ആന്റണി ചേട്ടൻ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ജോഷി സാർ ഉണ്ടായിരുന്നു. ഒരു അവാർഡ് നൈറ്റ് ഒക്കെ ചെയ്യുന്ന ഫീലിംഗിൽ അമ്മമാരി സ്റ്റാറുകൾ ഉണ്ടായിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. സോ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഡ്രസ് ചേഞ്ച് ചെയ്യും, താഴെ പോയി ഫുഡ് കഴിക്കും, ഉറങ്ങാൻ കിടക്കും, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞു. എനിക്കൊരു എൻ്റെ ഒരു രീതി വെച്ചിട്ട് മേക്കപ്പ് ഈ കൊറോണ ആ ഒരു പീരീഡ് അല്ല, അതിന് മുമ്പ് തന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിനേക്കാളും നല്ല ഡ്രസ്സിൽ തിരിച്ച് റൂമിലേക്കും വീട്ടിലേക്കും പോകുന്നത് മേക്കപ്പ് എല്ലാം അഴിച്ചു കഴിഞ്ഞ് ഫുൾ കുളിച്ചിട്ട്, കുളി എന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് നീണ്ടിരിക്കുന്ന പ്രോസസ്സാണ്, ഫുൾ മേക്കപ്പ് റിമൂവ് ചെയ്തിട്ട് ആണ് ഞാൻ പിന്നെ നല്ല ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ഗുണ്ടുമണി ആവുന്നതിൻ്റെ ഒരു റീസൺ എന്താ പറഞ്ഞാൽ, ഇപ്പം തന്നെ സമയം ഒരു 9:30 അല്ലേ വിഷ്ണുവേ, 9:30 ഈ ഒരു സമയത്തൊക്കെയാണ്, ഈ സമയത്തല്ല ചിലപ്പോൾ 12:00 1 മണിക്കൊക്കെ ആയിരിക്കും ഷോ കഴിയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു വിശപ്പ് അങ്ങോട്ട് തുടങ്ങുന്നത്. ആ സമയം പിന്നെ ഒന്നും നോക്കത്തില്ല, ബിരിയാണി എങ്കിൽ ബിരിയാണി, ചപ്പാത്തി, പറോട്ട, എനിത്തിങ്. ഇപ്പോൾ താഴെ ഡിന്നർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഡിന്നർ അവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ക്രേവിങ്സ് വളരെ കൂടുതലാണ്, കാരണം ഇത്രയും സമയം നമ്മൾ ഫുഡിനെ പറ്റി ചിന്തിക്കാതെ നിൽക്കുന്നത്. അപ്പോൾ ഈ കഴിപ്പാണ്, ഈ ലേറ്റ് നൈറ്റ് കഴിപ്പാണ് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ ജോലി ചെയ്യുന്ന, സ്പെഷ്യലി എനിക്ക് കേട്ടോ, വേറെ ആർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കിത് കഴിഞ്ഞ് ഞാനിങ്ങനെ എക്സോസ്റ്റ് ആകുമ്പോഴാണ് ഐ ടെൻ ടു ടേക്ക് മോർ ഫുഡ്. അതാണ് എനിക്ക് തോന്നുന്നു ഞാൻ ഗുണ്ടുമണിയാവുന്നതിൻ്റെ ഒരു മേജർ റീസൺ. കൺട്രോൾ എത്ര ചെയ്യണമെന്ന് നോക്കിയാലും പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഒരു വർക്ക് ഡേ ഞാൻ സ്പെൻഡ് ചെയ്യാറുള്ളത്. ഇപ്പം പിന്നെ വിഷ്ണുവൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ മെൻറ്റൽ സപ്പോർട്ടിനൊക്കെ, ഫിസിക്കൽ സപ്പോർട്ടിനൊക്കെ ആളുണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം കണ്ട് സഹിച്ചതിന് ഒരുപാട് നന്ദി. അപ്പം മഹേഷ് മാരുതിയാണ് പടം, മണിയമ്പിള്ള രാജശേഖരൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആസിഫ് അഭിനയിക്കുന്നു, മമത അഭിനയിക്കുന്നു. പറ്റുക വെച്ചാൽ എല്ലാവരും കാണുക, റിവ്യൂസൊക്കെ പോസ്റ്റ് ചെയ്യുക. താങ്ക് യു.